ബാലൻസ് ശരിയായിട്ടോ ഒരു കാലം നല്ല ആഴത്തിലേക്ക് എൻ്റെ ഫോണ് എടില്ലേ അങ്ങനെ ഞാൻ ആയിക്കോട്ടെ അഞ്ഞിന് പ്രശ്നമുണ്ട് ഞാൻ വിചാരിച്ചു പാന്ന് ഈ സൈഡിലേക്ക് നോക്കി വെക്കാം വാ മറ്റേ വാട്ടർ കോപ്പറോ ബിജുവിൻ്റെ അവിടെ വെള്ളത്തിലിട്ട് വെക്കാം സാധനമുണ്ട് ഇഷ്ടം പോലെ ഇരുമീനുണ്ട് വട്ടുവായി ചെമ്പലി കൊണ്ട് തപ്പാൻ വന്ന ലാഭം വെച്ചു ഞാനെപ്പോ അവിടെ പോയിട്ട് തന്നെ ഒന്നുമില്ല അവിടെ നമുക്ക് സെക്യൂ ഈ സൈഡിലേക്ക് നോക്കി വെക്കാം വാ വീഡിയോ